കർഷക സംഘടനകളുമായുള്ള ചർച്ചകൾ നിർത്തിവെക്കുന്നതിൽ സർക്കാർ നിയമോപദേശം തേടി. സുപ്രീംകോടതി സമിതി രൂപീകരിച്ചതിനാൽ സമാന്തര ചർച്ച വേണ്ട എന്നാണ് സർക്കാർ ആലോചന. ഇതിനിടെ കാർഷിക നിയമങ്ങൾക്കെതിരായ നിലപാട് ശക്തിപ്പെടുത്തി. ഹരിയാന മുഖ്യമന്ത്രി ദുഷ്യന്ത് ചൗതാല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടു. ദില്ലി അതിർത്തിയിൽ സമരഗാനങ്ങൾ അവസാനിക്കുന്നില്ല. സുപ്രീംകോടതി വിധി വന്നതിന്റെ തൊട്ടടുത്ത ദിവസവും കർഷകർ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രം അടുത്ത നടപടികൾ ആലോചിക്കുകയാണ്. കോടതി രൂപീകരിച്ച സമിതിയിലെ 4 അംഗങ്ങളും നേരത്തെ പരിഷ്കാരത്തെ പിന്തുണച്ചവരാണ്. എന്നാൽ സമിതി കോടതിയെ സഹായിക്കാനാണെന്നും അതിൽ ആരൊക്കെ വേണം എന്ന തീരുമാനമെടുക്കാൻ അവകാശമുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി കഴിഞ്ഞു. സമിതി 10 ദിവസത്തിനുള്ളിൽ ചർച്ച തുടങ്ങണമെന്ന് കോടതി ഉത്തരവിട്ട സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച കർഷകരുമായി ചർച്ച വേണ്ട എന്ന ചിന്ത സർക്കാരിൽ ശക്തമാകുന്നത്. കർഷക സംഘടനകളുടെ നിലപാട് കൂടി നിരീക്ഷിച്ചായിരിക്കും തീരുമാനം. കോടതി ഇടപെടൽ പ്രതിസന്ധി ഒഴിവാക്കാൻ സഹായമായെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സർക്കാർ തന്നെ നിയമം മരവിപ്പിക്കുമ്പോഴുള്ള രാഷ്ട്രീയ തിരിച്ചടി ഒഴിവാക്കാനായി. എന്നാൽ ഹരിയാനയിലെ സഖ്യകക്ഷിയായ JJP മനോഹർലാൽ ഖട്ടാർ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കും എന്ന് ഭീഷണി മുഴക്കുകയാണ്. ഇന്നലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട ദുഷ്യന്ത് ചൗതാല പ്രധാനമന്ത്രിയെയും ഇന്ന് നിലപാട് അറിയിച്ചു. കർഷകർക്കുള്ള വിള ഇൻഷുറൻസ് പദ്ധതി വിശദീകരിച്ച് അവർക്കൊപ്പം എന്ന സന്ദേശം നൽകാനായിരുന്നു പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ശ്രമം. തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഇടപെടൽ എന്ന പ്രചാരണം ശക്തമാക്കി സമരത്തിനെതിരെ ജനവികാരം ഉണ്ടാക്കാനായിരിക്കും ഇനി സർക്കാരിന്റെ ശ്രമം. എന്നാൽ പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് കടുത്ത നടപടികളൊന്നും സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഗാസിപ്പൂരിൽ നിന്ന് ദീപു എം നായർക്കൊപ്പം പ്രശാന്ത് രഘുവംശം, ഏഷ്യാനെറ്റ് ന്യൂസ്.